കുട്ടിക്കാലത്ത് അവൾക്ക് വിവിധ വർണ്ണങ്ങളിലുള്ള നിരവധി പാവാടകളുണ്ടായിരുന്നു. ചുവപ്പ്, പച്ച, ഇളം തവിട്ട്, നീല, തൂവെള്ള, ഇങ്ങനെ ഒരുപാട് പാവാടകൾ. ആ കാലം സ്വപ്നത്തിൽ എന്നതുപോലെ മനോഹരമാണ്. അന്ന് പുഴയ്ക്കിത്രയും വീതി ഉണ്ടായിരുന്നില്ല. വളരാൻ വെമ്പുന്ന ഒരു ചെറിയ ചാൽ മാത്രമായിരുന്നു അത്. നമസ്കാരം. കഥകൾ ഇഷ്ടപ്പെടുന്നവരാണ് നാം എല്ലാവരും. കഥകൾ വായിക്കാൻ, കഥകൾ കേൾക്കാൻ, കഥകൾ കാണാൻ, അങ്ങനെ കഥകളെ ഏറെ ഇഷ്ടപ്പെടുന്നവർ. പത്മരാജൻ്റെ കഴിഞ്ഞ വസന്തകാലത്തിൽ എന്ന പുസ്തകത്തിലെ ഒരു കഥയിൽ നിന്നുള്ള ചില വരികളാണ് ഞാനിപ്പോൾ വായിച്ചത്. ഈ ലോക്ക്ഡൗൺ കാലത്ത് നമ്മിൽ പലരും പുതിയ പുതിയ ശീലങ്ങൾ തുടങ്ങിയവരാണ്. അത് വായനയാകാം, സംഗീതമാകാം, ചിത്രകലയാകാം, പാചകമാകാം. അങ്ങനെ പലവിധ കഴിവുകൾ, നമ്മിൽ ഉറങ്ങിക്കിടന്ന പലവിധ കഴിവുകൾ പൊടിതട്ടി മിനുക്കിയെടുക്കാൻ ശ്രമിച്ചവരാണ്. മറ്റു ചിലരാകട്ടെ ഈ ലോക്ക്ഡൗൺ കാലത്ത് തങ്ങളിൽ ഉറങ്ങിക്കിടന്ന പലവിധ കഴിവുകളെ വീണ്ടും ഒന്ന് മിനുക്കിയെടുക്കാൻ ശ്രമിച്ചവരുമാണ്. ഈ കാലത്ത് ഞങ്ങൾ ചില സുഹൃത്തുക്കൾ ചേർന്ന് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. സൗണ്ട് ഓഫ് ലൈഫ് എന്നാണ് ഈ ചാനലിൻ്റെ പേര്. ഇതിൽ കഥകളുണ്ട്, കവിതകളുണ്ട്, സംഗീതമുണ്ട്, ചിത്രകലയുണ്ട്, ജീവിതത്തിലേക്ക് ആവശ്യമായ നുറുങ്ങു പൊടിക്കൈകളുണ്ട്, യാത്രാ വിവരണങ്ങളുണ്ട്, സ്ഥലനാമ ചരിത്രങ്ങളുണ്ട്. അങ്ങനെ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരിടം. അതാണ് സൗണ്ട് ഓഫ് ലൈഫ്. സൗണ്ട് ഓഫ് ലൈഫിൻ്റെ അണിയറയിൽ എനിക്കൊപ്പമുള്ള സുഹൃത്തുക്കളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എല്ലാവർക്കും നമസ്കാരം. സൗണ്ട് ഓഫ് ലൈഫ് എന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ അണിയറയിൽ ഇനി ഞാനുമുണ്ട് നിങ്ങൾക്കൊപ്പം. ഞാൻ നീത സജീവ്. ചുണ്ടിലെരിഞ്ഞടങ്ങാനെടുക്കും നേരത്തോളമായി എന്നോടുള്ള പ്രണയം നീ ചുരുക്കി ഒതുക്കി വയ്ക്കുന്നു. ചിലപ്പോഴൊന്നോ രണ്ടോ കവിൾ പുകയോളം, അതും അല്ലെങ്കിൽ ആഞ്ഞു വലിച്ചെടുത്ത 6-ാം കവിൾ പുകയ്ക്കൊപ്പം എൻ്റെ പ്രണയം നിൻ്റെ ചെരുപ്പടി കീഴിൽ ഞെരിഞ്ഞമർന്നിടുന്നു. എൻ്റെ തന്നെ വരികളാണ്, പണ്ടെങ്ങോ ഡയറത്താളിൽ എഴുതി വെച്ചതാണ്. കഥകളിലൂടെയും കവിതകളിലൂടെയും വരികളിലൂടെയും ഒക്കെ ജീവിതം സ്വപ്നം കാണുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ പേര് വിനീത മനമ്മൽ. ലോക്ക്ഡൗൺ കാലത്തെ ബോറടി മാറ്റാനായി പാട്ട് കേൾക്കലും ചിത്രരചനയും പുസ്തക വായനയുമായൊക്കെ കഴിഞ്ഞുകൂടുകയായിരുന്നു. ഞാനൊരു ചെറിയ ആർട്ടിസ്റ്റ് കൂടിയാണ്. ജീവിതത്തിൽ നമ്മെ മുന്നോട്ട് നയിക്കുന്ന, നാം അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് എന്ന തിരിച്ചറിവിൽ ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും കൂടി ചേർന്ന് ഈ ലോക്ക്ഡൗൺ കാലത്ത് ആരംഭിക്കുന്ന ചാനലാണ് സൗണ്ട് ഓഫ് ലൈഫ് എന്ന യൂട്യൂബ് ചാനൽ. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ, അതായത് നിങ്ങൾക്കും കൂടി ഉപകാരപ്രദമായ രീതിയിൽ എന്തൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെയാണ് സൗണ്ട് ഓഫ് ലൈഫ് എന്ന ഈ ചാനൽ രൂപം കൊണ്ടത്. കഥകളും കവിതകളും മാത്രമല്ല, നാം ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു പക്ഷേ യാത്രാ വിവരണമാകാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ നുറുങ്ങ അറിവുകളാവാം, നിത്യജീവിതത്തിൽ ഉപയോഗിക്കേണ്ട ഇംഗ്ലീഷുകളുടെ ഒരു പ്രാധാന്യം, അതെങ്ങനെ ഉപയോഗിക്കണം, അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ ടിപ്സ് എല്ലാം ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു ചാനൽ. അതാണ് ഞങ്ങളുടെ എല്ലാം ഒരു ഉദ്ദേശം. അതുമാത്രവുമല്ല, നിങ്ങൾക്കുള്ളിലെ ഒരു കഥാകാരനോ കഥാകാരിയോ ഉണ്ടെങ്കിൽ അത് അവതരിപ്പിക്കാനുള്ള ഒരു വേദിയും കൂടിയാണിത്. നിങ്ങളുടെ കലാസൃഷ്ടികൾ ഞങ്ങൾക്ക് അയച്ചു തരൂ, അത് ഞങ്ങൾ ശബ്ദരൂപത്തിൽ അവതരിപ്പിക്കാം, അങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. സൗണ്ട് ഓഫ് ലൈഫിൻ്റെ ഇനിയുള്ള യാത്രയിൽ ഞാനുണ്ടാകും നിങ്ങളോടൊപ്പം. ഞങ്ങൾ തയ്യാറാണ്, നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമല്ലോ. സൗണ്ട് ഓഫ് ലൈഫിൻ്റെ ഇനിയുള്ള യാത്രയിൽ നിങ്ങളും ഒപ്പമുണ്ടാകും എന്ന ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് ഈ യാത്ര ആരംഭിക്കാം. ഇന്ന് ആദ്യം കഥകളെ പരിചയപ്പെടുത്തുന്ന കഥയമമ്മ എന്ന സെഗ്മെൻ്റാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന കഥാകാരി വിനിത മനമൽ. തെറ്റ്. സന്തോഷ് പണ്ഡിറ്റിൻ്റെ ആദ്യ സിനിമ റിലീസായതും കൊച്ചി ഇൻഫോ പാർക്കിലെ സിസ്റ്റങ്ങളുടെ കൂട്ടുകുടുംബത്തിലേക്ക് മുംബൈയിൽ നിന്ന് ട്രാൻസ്ഫറായി ഞാൻ എത്തിയതും ഒരേ ദിവസമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിയപ്പോൾ എനിക്ക് സൗദാമിനിയെ ഓർമ്മ വന്നു. മുംബൈയിലെ തിരക്കുകളിൽ സൂര്യനെയും ചന്ദ്രനെയും കാണാൻ കൊതിച്ചു നടന്ന മുരടിച്ച ദിനങ്ങളിൽ
ഒരിക്കൽ പോലും എനിക്ക് സൗദാമിനിയെ ഓർമ്മ വന്നില്ലല്ലോ എന്നോർത്തപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. വരാന്തയിലെ ഇൻസ്റ്റന്റ് കോഫി മേക്കറിൽ നിന്നും പതഞ്ഞൊട്ടിയ കോഫി ഊതിക്കുടിച്ചപ്പോഴും എനിക്കവളെ ഓർമ്മ വന്നു. അതെ, പാലൊഴിച്ച കാപ്പിയുടെ നിറമായിരുന്നു അവൾക്ക്. മധുരത്തിനപ്പുറത്തെ ചവർപ്പ് കലർന്ന കഫീനിന്റെ ലഹരിയിൽ സൗദാമിനി എനിക്കൊരു ഉണർവായി. സൗദാമിനിയുടെ ആ വലിയ വളയക്കമ്മലും ചുവന്ന കല്ലുവച്ച മൂക്കുത്തിയും ചുരുണ്ട ചെമ്പൻ തലമുടിയിലെ വേലിപ്പൂക്കളും കാണാൻ വേണ്ടി മാത്രം തോട്ടുവക്കിലെ കലുങ്കിൽ ബ്രേക്കില്ലാത്ത സൈക്കിൾ ചാരിവെച്ച് കർക്കിടകത്തിലെ മൂക്കൊലിപ്പൻ മഴയിൽ കുതിർന്നു നിന്നതോർത്തപ്പോൾ സത്യത്തിൽ എനിക്ക് നാണം വന്നു. ആ നാണത്തിലാണ് അന്നു ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയത്. എന്താ ഒരു കള്ളച്ചിരി? ലേഖയുടെ ചോദ്യം ഞാൻ മൈൻഡ് ചെയ്തില്ല. പകരം നിനക്ക് ഡ്യൂട്ടിയില്ലേ എന്ന പതിവ് ചോദ്യം ഒഴുക്കൻ മട്ടിൽ എന്നിൽ നിന്ന് മടർന്നു വീണു. ദാ ഇറങ്ങി എന്നും പറഞ്ഞ് ലേഖ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചു. ലേഖ അങ്ങനെയാണ്. ഒരു തെറ്റ് ചെയ്യാൻ പോകുന്നു എന്ന് തോന്നുമ്പോഴൊക്കെ മധുവിനെ കെട്ടിപ്പിടിക്കും. ഞാൻ വല്ല തെറ്റും ചെയ്യുന്നുണ്ടോ? ലേഖ ദിവസവും 100 പ്രാവശ്യം സ്വയം ചോദിക്കും. ഏയ്, സുഹൃത്തുക്കൾക്ക് വല്ലപ്പോഴും ഒരു കോൾ ചെയ്യുന്നത് തെറ്റാണോ? വല്ലപ്പോഴും സിസ്റ്റത്തിന് മുന്നിലിരുന്ന് ചാറ്റുന്നത് ഒരു തെറ്റാണോ? മൊബൈൽ വാട്സപ്പ് വഴി 1-2 വീഡിയോ അല്ലെങ്കിൽ ഒരു സെൽഫി, ഇതിലെന്താണ് തെറ്റ്? ബോസിന്റെ ഫാമിലി പ്രോബ്ലം എന്നോട് ഡിസ്കസ് ചെയ്തതാണോ ഒരു വലിയ തെറ്റ്? ഇങ്ങനെ ലേഖ സ്വയം ചോദിച്ചും ഉത്തരം കണ്ടെത്തിയും ജീവിതത്തിന് ഒരു താളം കണ്ടെത്തി. അല്ലെങ്കിൽ ആരാണ് ജീവിതത്തിൽ സ്വന്തമായൊരു താളം കണ്ടെത്താത്തത്? താളമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാനാകാത്ത 2 പേർ തങ്ങളുടെ വിജയകരമായ 15ാം വിവാഹ വാർഷികം കേക്ക് മുറിച്ച് ആഘോഷിക്കാനാവുക? ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ സ്കൂളിൽ ബെസ്റ്റ് പാരൻസ് ആവുക? ഉത്തരം കിട്ടാത്ത ഒരു പിടി ചോദ്യങ്ങൾക്കൊപ്പം ഇവയും അപ്പൂപ്പൻ താടി പോലെ ഒഴുകി നടന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഉറക്കം ശല്യം ചെയ്യാത്ത ഒരു രാവിൽ ഫേസ്ബുക്കിൽ ഞാൻ സൗദാമിനിയെ വെറുതെ തിരഞ്ഞു നടന്നു. ഹൈസ്കൂൾ സിലബസിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ പോലും കണ്ടിട്ടില്ലാത്ത സൗദാമിനി ഇന്റർനെറ്റിലെ ചിലന്തി വലകളിൽ കുടുങ്ങി എൻ്റെ ഇരയായി വരുമെന്ന് ഞാൻ വെറുതെ അങ്ങ് സ്വപ്നം കണ്ടു. എൻ്റെ സ്വപ്നങ്ങൾ പോലെ എല്ലാം പുനർജനിക്കണമെന്ന് എനിക്ക് ചിലപ്പോൾ ചില നിർബന്ധങ്ങളൊക്കെയുണ്ട്. അതാണല്ലോ കർക്കിടക മഴയിൽ ഞാൻ ഇന്നും താളും തകരയും കർക്കിടക കഞ്ഞിയും ആട്ടിൻ സൂപ്പുമെല്ലാം തേടിപ്പോകുന്നത്. ചിലപ്പോൾ അതൊരു വേദനയാണ്. ആ വേദനയിൽ ഞാൻ എന്നെ തന്നെയാണ് കണ്ടെത്തുന്നത്. ഇന്ന് ഞാൻ വരാൻ വൈകും എന്ന ലേഖയുടെ മെസ്സേജ് മൊബൈൽ ഇൻബോക്സിൽ വന്ന് കിടന്നത് എപ്പോഴാണാവോ? ഞാൻ കണ്ടില്ല എന്നല്ല, കാണാൻ ശ്രമിച്ചില്ല എന്നതാണ് ശരി. പഴയ സ്കൂൾ കൂട്ടുകാരുടെ FB പ്രൊഫൈലിൽ വെറുതെ കയറിയിറങ്ങി. ഇല്ല, എവിടെയും സൗദാമിനിയില്ല. അത്തപ്പൂക്കളമില്ലാത്ത ഫ്ലാറ്റ് മുറ്റത്ത് ചിങ്ങത്തിലെ ചന്നം പിന്നമുള്ള മഴയെ കാത്തിരുന്ന ഒരു വൈകുന്നേരമാണ് ജയന്റെ വിളി വന്നത്. എന്തിനാണ് ഇഷ്ടായിപ്പോൾ ഇങ്ങനൊരു സെർച്ചിങ്? ജയന്റെ ശബ്ദത്തിൽ അല്പം ശൃംഗാരമുണ്ടായിരുന്നോ എന്ന് സംശയം. ഏയ്, ഒന്നുമില്ലടേ, ചുമ്മാ ഒരു രസത്തിന്. എൻ്റെ പതിവ് ശൈലി അവന് ബോധിച്ചുവോ ആവോ? എന്തായാലും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ജയന്റെ വിളി വന്നു. ഒരു സൗദാമിനിയെ കിട്ടിയെന്നും പറഞ്ഞ്. ഒരു ചാനൽ റിപ്പോർട്ടറായ ജയന് സൗദാമിനിയെ കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായി കാണില്ല. ഉച്ചയ്ക്ക് ശേഷവും വൈഫിന് സുഖമില്ലെന്ന് കള്ളം പറഞ്ഞാണ് ഓഫീസിൽ നിന്നും ഞാൻ പുറത്തു ചാടിയത്. അപ്പോൾ ലേഖ തൻ്റെ മാനേജരോട് പതിവില്ലാത്ത വിധം ദേഷ്യപ്പെടുകയായിരുന്നു. ഞാൻ ലേറ്റാകും എന്ന മെസ്സേജ് ലേഖയ്ക്ക് അയച്ച് റോഡിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഒരു മഴ തൊട്ടു തലോടാതെ എന്നെ വാരിപ്പുണർന്ന് ഓടിപ്പോയി. നനഞ്ഞു കുതിർന്ന എന്നെ ജയൻ അവൻ്റെ കാറിലേക്ക് വലിച്ചു കയറ്റുകയാണ് ചെയ്തത്. മധു, ഇത് നീ അന്വേഷിച്ച് നടക്കുന്ന സൗദാമിനിയാണോ എന്നൊന്നും അറിയില്ല. നീ അന്ന് പറഞ്ഞു നടന്ന അടയാളങ്ങളൊക്കെ 10-30 വർഷങ്ങൾ കൊണ്ട് പോയി കാണും. എന്നാലും നീ പറഞ്ഞ ആ പാതി ചുരുണ്ട ചെമ്പൻ തലമുടിയുണ്ടല്ലോ, അതിപ്പോഴും അതുപോലെ തന്നെയുണ്ട്.
ജയന്റെ ചുണ്ടിൽ തത്തിക്കളിച്ച ചിരി എന്നെ അലോസരപ്പെടുത്തി. ആ തലമുടിയിൽ തലോടാൻ കൊതിച്ച കൗമാരക്കാരൻ്റെ മനസ്സ് ഇപ്പോഴും ഉള്ളതുകൊണ്ടാണ് ജയ ഞാനിപ്പോഴും ആ മാന്ത്രിക ലോകത്ത് ജീവിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ കഴിഞ്ഞില്ല. മഴത്തുള്ളികളെ കാത്തിരുന്ന വിളർത്ത മണ്ണിൻ്റെ നെടുവീർപ്പിനെക്കുറിച്ച് ജയൻ എന്തറിയാം? അല്ലെങ്കിലും ഞാൻ അങ്ങനെയാണ്. പറയാൻ നാവിൻ തുമ്പിൽ കിതച്ചെത്തുന്നവയെ ഒറ്റയടിക്കങ്ങ് പിടിച്ചു കെട്ടിയിടും. എന്നിട്ട് ഇഷ്ടമില്ലാത്തൊരു മൂളിപ്പാട്ട് പാടും. തോട്ടുവക്കിലെ കലക്കവെള്ളത്തിൽ നിന്നും സ്വീകരണമുറിയിലെ സ്ഫടിക പാത്രത്തിലേക്ക് കൂറുമാറ്റം നടത്താൻ ഈ മീനുകൾക്ക് ഇത്ര പെട്ടെന്ന് കഴിയുന്നത് എങ്ങനെയാണാവോ? ഓണത്തിനൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാനാണ് ഞാൻ അവരുടെ അടുത്ത് പോയത്. വീട് വയ്ക്കാനെടുത്ത പണയപ്പണം തിരിച്ചടയ്ക്കാനാകാതെ കിടപ്പിലായ ഭർത്താവിനെയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നപ്പോൾ തൻ്റെ 3 മക്കളിൽ ഒരാളെ കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് വളർത്താൻ കൊടുത്തു എന്നതാണ് സൗദാമിനി സൊസൈറ്റിയോട് ചെയ്ത കുറ്റം. എന്നോടൊന്നും സംസാരിക്കാൻ സൗദാമിനി കൂട്ടാക്കിയില്ല. ഇന്നവരെ വീണ്ടും കാണാൻ എനിക്കൊരു പെർമിഷൻ കിട്ടി. അതാ നിന്നെ വിളിച്ചത്. നീയൊന്ന് സംസാരിച്ചു നോക്ക്. എന്നോട് ഇക്കാര്യം പറയുമ്പോൾ ജയൻ പതിവില്ലാത്ത വിധം വിക്കിയിരുന്നു എന്ന് സംശയം. ഒരൊറ്റ നിമിഷം കൊണ്ട് ഞാൻ ചിങ്ങനിലാവിൽ നിന്നും മീനച്ചൂടിലെ വറവിലേക്ക് മൂക്കുകുത്തിയാണ് വീണത്. ജയന്റെ കാർ ഭീമാകാരമായ ഗേറ്റിന് മുന്നിൽ നിന്നപ്പോൾ ഞാൻ കാറിൽ നിന്നും ഇറങ്ങിയില്ല. വേണ്ട ജയ, നമുക്ക് തിരിച്ചു പോകാം. എനിക്ക് ആരെയും കാണണ്ട. ഞാൻ ആരെയും അന്വേഷിക്കുന്നുമില്ല. ഞാനിന്ന് ജീവിക്കുന്നത് തന്നെ ആ പഴയ ഓർമ്മകളിലാണ്. അതെല്ലാം പുനർജനിച്ചാൽ പോലും എനിക്കിപ്പോൾ അതൊന്നും ഉൾക്കൊള്ളാനാവുമെന്ന് തോന്നുന്നില്ല. നീ എന്നെ കളിയാക്കിയാലും വേണ്ടില്ല. ചില യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാൻ എനിക്കാകുന്നില്ല. അതെൻ്റെ ബലഹീനതയാവാം. സാരമില്ല. എനിക്കിനിയും ജീവിക്കാൻ ആ പഴയ ഓർമ്മകൾ തന്നെ ധാരാളം. ആ മുക്കുറ്റിയിലും മന്ദാരത്തിലും ഞാൻ എൻ്റെ പൂക്കളം ഒതുക്കിക്കൊള്ളാം. നീ എന്നെ ഫ്ലാറ്റിൽ വിട്ടേക്ക് പ്ലീസ് ചെയ്യാ. തിരിച്ച് ഫ്ലാറ്റിലെത്തുമ്പോൾ ലേഖ സിറ്റൗട്ടിൽ ട്രാവൽ ബാഗും തൂക്കി നിൽക്കുന്നു. എന്തേ എന്ന എൻ്റെ ചോദ്യമെറിഞ്ഞ നോട്ടത്തിന് ലേഖ ഉത്തരം തന്നു. 2 ദിവസത്തെ ബിസിനസ് മീറ്റ് ബാംഗ്ലൂരിൽ. സുജയും സ്റ്റീഫനും ഒക്കെ ഉണ്ട് കൂടെ. പിന്നെ പറഞ്ഞു തീരും മുൻപ് ലേഖ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ലേഖ അങ്ങനെയായിരുന്നു എപ്പോഴും. തെറ്റ് ചെയ്യാൻ പോകുന്നുവെന്ന് തോന്നുമ്പോഴൊക്കെ മധുവിനെ വന്ന് കെട്ടിപ്പിടിക്കും. നമ്മുടെ പരിചയത്തിലും അല്ലാതെയും ധാരാളം കഴിവുള്ള കലാകാരന്മാരുണ്ട്. പലവിധ കാരണങ്ങൾ കൊണ്ട് അവരുടെ രചനകൾ പുറം ലോകം കാണാതെ പോയി എന്ന് മാത്രം. അത്തരം രചനകൾ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇമെയിൽ വിലാസത്തിലേക്കോ വാട്സപ്പ് നമ്പറിലേക്കോ മെസ്സേജ് ചെയ്യുക. കഥകളാണെങ്കിൽ ശബ്ദരൂപേണ അതിലെ കഥാപാത്രങ്ങൾക്ക് ഞങ്ങൾ ജീവൻ നൽകി ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. സൗണ്ട് ഓഫ് ലൈഫിൻ്റെ കഥയമാമ എന്ന ഇന്നത്തെ സെഗ്മെൻറ്റ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. നമസ്കാരം.